ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ട്രക്ക് വ്ളോഗിൻ്റെ നാലാമത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് ടെക്സാസിലാണ്. നല്ല ചൂട്, ഒരു രക്ഷയില്ല. 34-35 അങ്ങാണ്ട് ഉണ്ടെന്നാണ്. ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ചൂട്, കറുത്ത് പോകും പെട്ടെന്ന്. നമ്മൾ ഇവിടെ നമ്മുടെ ഓട്ടോമാറ്റീവ് ഫോം ഒക്കെ ആയിട്ട് വന്നതാണ്. സാധനം ഡെലിവറി അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ രാത്രി ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായി, ഈ സാധനം പൊട്ടിപ്പോയായിരുന്നു. ഇതിന് അറ്റത്ത് ഇങ്ങനത്തെ ഉള്ളിലോട്ട് കയറിയൊരു പീസ് ഉണ്ടോ, ഇത് ഉള്ളിലോട്ട് പിടിച്ച് തിരിക്കുന്ന സമയത്ത് ആ സാധനങ്ങൾ പൊട്ടിപ്പോയി. രാത്രി ഒരു 11 മണിക്ക് ലോഡ് എടുക്കാൻ വന്നതാണ്. സാധനം പൊട്ടി. മുതലാളിനെ വിളിച്ചു, മുതലാളി അപ്പം തന്നെ വന്നു. വേറെ ഏതോ ട്രക്കിൽ നിന്ന് നമുക്ക് ഊരി പുതിയതായി പിടിപ്പിച്ച പുതിയ സാധനം നമുക്ക് ഊരി പിടിപ്പിച്ച് തന്നു. 1 മണിക്കൂർ നമ്മൾ ലേറ്റായി. എന്നാലും 8 മണിക്ക് വരേണ്ടതാണ്. ഈ ഒരു കാരണം കൊണ്ട് നമ്മൾ എത്തിയപ്പോഴേക്കും ഇവിടെ ഇപ്പോൾ 11 മണിയായി. ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന സൗണ്ട് കാണിക്കുന്നുണ്ട്, കിടന്ന് ഇളകുന്നുണ്ട് ഈ സാധനം. ഫോം, അതായത് തനി പഞ്ഞി പോലത്തെ ഇങ്ങനെ ഷീറ്റ് സാധനം. ഇത് ഈ കാറിൻ്റെ ഒക്കെ എന്താണ് ഇത്, ഇൻസുലേഷൻ, ലാമിനേറ്റഡ് ഇൻസുലേഷൻ, അങ്ങനെ എന്തൊരു സാധനത്തിൽപ്പെട്ട ഒരു സാധനമാണ്. കാണിച്ചു തരാട്ടെ. ഇതേ പോണേ, ഇപ്പോൾ വരും. ഇതൊരു വലിയ വെയർ ഹൗസാണ്. കണ്ടോ, ഇതാണ് ഐറ്റം. ഒട്ടും വെയിറ്റ് ഇല്ല. 6000 പൗണ്ട് സുഖസുന്ദരം, കാലിവണ്ടി പോലെ ഇരിക്കും. അടിച്ച് പിന്നിച്ച് പോരാം. പക്ഷെ കാറ്റ് പിടിക്കാതെ പ്രശ്നം, ഭയങ്കര ഒരു പ്രശ്നമാണ് കാറ്റ് പിടിക്കൽ. ഈ ടെക്സാസ് എന്ന് പറഞ്ഞാൽ ഒരു മരുഭൂമി ഒരു ഏരിയ ആയതുകൊണ്ട് നല്ല രീതിയിൽ കാറ്റുണ്ട്. നമ്മളിപ്പോൾ ഒരു സ്റ്റിയറിങ്ങിൽ ഒരു കൈ ഇങ്ങനെ എപ്പോഴും ബലമായിട്ട് പിടിച്ചുകൊണ്ടേ ഇരിക്കണം. നമ്മളിന്ന് ഇപ്പോൾ പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷനെ പറ്റി പറയാം. ഈ ട്രിപ്പിനെ പറ്റിയുള്ളൊരു വീഡിയോ എടുക്കാൻ ഇന്നലെ രാത്രി പറ്റിയില്ല. അപ്പോൾ പ്രീ ട്രിപ്പ് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ തന്നെ, ഇപ്പോൾ വണ്ടി എടുക്കാനായിട്ട് യാർഡിലോട്ട് എവിടെ വരുമ്പോൾ തന്നെ, വണ്ടി ഓണാക്കണതിന് മുമ്പ് തന്നെ നമ്മൾ ടയറൊക്കെ ഇൻസ്പെക്ട് ചെയ്യും. ഇവിടെ ഒരു ചുറ്റുണ്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടാവും. ചുറ്റ് വെച്ച് അടിച്ചു പോകും, എല്ലാ ടയറും അടിച്ചു പോകും. അപ്പം നമുക്ക് മനസ്സിലാവും പഞ്ചറായ ടയറും അടിക്കുന്നതും പഞ്ചറല്ലാത്ത ടയറും അടിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നമുക്കങ്ങനെ അടിക്കുമ്പോൾ മനസ്സിലാവും. ഇതെന്തിനാ വണ്ടി ഓഫ് ചെയ്ത് തന്നെ അടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിപ്പം വണ്ടി ഓണാണേ വണ്ടിയുടെ സൗണ്ട് വേറെ സൗണ്ടൊക്കെ ഉണ്ടാവില്ലേ, എയർ ഇങ്ങനെ കംപ്രസർ ഓണായിരിക്കും. അപ്പോൾ പല സ്ഥലത്ത് ഇപ്പം തന്നെ ഇവിടെ നിന്ന് എയർ പോകുന്നുണ്ട്, ഇവിടുന്ന് അങ്ങനെ സൗണ്ടൊക്കെ കേൾക്കും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് സൈലൻ്റായിട്ട് തന്നെ നമുക്ക് അടിക്കുമ്പോൾ തന്നെ മനസ്സിലാവാനും, എയർ ലീക്ക് കേൾക്കുമ്പോൾ തന്നെ എന്തെങ്കിലും എയർ ലീക്കായിട്ട് വല്ലതും തോന്നുന്നുണ്ടോന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത്. പിന്നെ നമ്മൾ ടയർ ഇൻസ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ബോണറ്റ് അങ്ങ് തുറക്കും. ബോണറ്റ് തുറക്കണത് ഈ സാധനം കണ്ടോ, ഈ സൽജമ്പായി ഇവിടെ എന്തോ വലിയ സെറ്റപ്പിലാട്ടോ. ഇതങ്ങ് തുറക്കാം. സൽജമ്പായി രാവിലെ തന്നെ എണീറ്റ് നടക്കാനൊക്കെ പോയി, ഈ ചൂട് ഈ വെയിലത്ത് അരമണിക്കൂർ നടന്നിട്ട് ഫുള്ള് തകർന്നിരിപ്പുണ്ട് ആള്. നമ്മുടെ വണ്ടിക്ക് ഈ ഗാർഡുണ്ട്, ഗാർഡ് പിടിച്ചങ്ങ് വളയ്ക്കുക, ഇതിൽ പിടിക്കുക, ഇങ്ങനെ വളയ്ക്കുക. അയ്യോ ഓക്കെ, കണ്ടോ, ഇതിങ്ങനെ വളഞ്ഞിരിക്കും. കണ്ടോ, എൻജിൻ ഓണാണ്. ചിലപ്പോൾ സൗണ്ട് നിങ്ങൾ കേൾക്കാൻ വഴിയില്ല, ഞങ്ങൾ ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് എൻജിൻ ഓയിൽ. സാധനം പൊന്തിക്കുക, ആ റീഡിങ് നോക്കുക, മിനിമത്തിൻ്റെ മാക്സിമത്തിന്. ഇതിപ്പോൾ വണ്ടിപ്പണി അറിയാൻ പാടില്ലാത്ത ആൾക്കാരെ മാത്രമേ ഞാൻ ചുമ്മാ ഉദ്ദേശിക്കുന്നുള്ളൂ. എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. ഇത് എൻജിൻ ഓയിൽ ഫില്ലിങ്, ബെൽറ്റ് എല്ലാം ചെക്ക് ചെയ്യുക, കട്ടിങ്ങോ വല്ല ലൂസോ ഒക്കെ ഉണ്ടാകുന്ന നോക്കുക. സ്റ്റിയറിംഗ് കോളത്തിൻ്റെ ഇതാണ്, ഇതിന് തിരിച്ചു നോക്കുക. ചുമ്മാ ഫ്രീ പ്ലേ ഒന്നും ഉണ്ടാകുന്ന നോക്കുക, ഒന്നുമില്ല. ചുമ്മാ ഒന്ന് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഊരിപ്പോയിട്ടുണ്ടോ, അതെ അവിടെ കിടന്ന് ഇളകിക്കൊണ്ടിരിക്കേണ്ട ഒരാൾ, എന്തെങ്കിലും എവിടെയെങ്കിലും ഊരിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളൊരു കാര്യം. ഇതിൽ വണ്ടിയിൽ നമ്മൾ പണിയാൻ പാടില്ല. നമുക്ക് പണി അറിയാമെങ്കിലും വണ്ടിയിൽ ഒരു ഡ്രൈവർ വണ്ടി റിപ്പയർ ചെയ്യാൻ പാടില്ല എന്നാണ് ഇവിടുത്തെ നിയമം. അതിന് അതിൻ്റെതായ പണിക്കാരുണ്ട്, അതിന് ലൈസൻസ്ഡ് ആൾക്കാരുണ്ട്, അവർ തന്നെ ഇത് പണിയാൻ പാടുള്ളൂ. അപ്പം നമ്മൾ ചുമ്മാ ഇൻസ്പെക്ട് ചെയ്യുമ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ. ഇപ്പോൾ ഇവിടെ ഒരു പൈപ്പ് ഊരി കിടക്കുന്നുണ്ടെങ്കിലോ, ആ ബെൽറ്റ് ഊരി കിടക്കുന്നുണ്ടെങ്കിലോ, ഇവിടെ ഈ ക്ലാമ്പ് ഊരി പോയിട്ടുണ്ടെങ്കിലോ മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് അവരോട് പറഞ്ഞ് മനസ്സിലാക്കാമല്ലോ സാധനം പോയിട്ടുണ്ട്. ഇതാ കൂളൻ്റ് ഇവിടം വരെ ഉണ്ട്, അത് മീഡിയത്തിൽ തന്നെ ഉണ്ട്, അത് കുഴപ്പമില്ല. വേറെ ലീക്കൊക്കെ അടിയിൽ വല്ല ലീക്ക് ഉണ്ടാകുന്ന നോക്കുക. വേറെ സംഭവം കാണിച്ചു തരാം.
2 ടയർ ഇൻസ്പെക്ട് ചെയ്യുക, ടയറിൻ്റെ ഉൾഭാഗമൊക്കെ ഇൻസ്പെക്ട് ചെയ്യുക. ഇൻസ്പെക്ട് ചെയ്യാന്ന് ടയർ ഇപ്പോൾ നമ്മൾ ലൈസൻസിന് വേണ്ടി ഇൻസ്പെക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നമ്മൾ ലൈസൻസ് ടെസ്റ്റിനാണ് ചെല്ലുന്നതായിരിക്കുക, കാനേഡിയൻ ലൈസൻസ് ടെസ്റ്റ്. അപ്പോൾ അതിൽ മൊത്തം 21 ചോദ്യമുണ്ട്. അതിലൊരു ചോദ്യമാണ് ഇൻസ്പെക്ട് യുവർ ടയേഴ്സ്. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ വണ്ടി ഓഫാക്കിയിട്ട്, വണ്ടി ഓണാക്കരുത്, ഓഫാക്കി ഈ സാധനം അങ്ങ് തുറന്ന് വെച്ചേക്കാം. സ്റ്റിയറിങ് ഫുള്ള് ലെഫ്റ്റിലോട്ട് തിരിക്കുക. അതായത് നമ്മുടെ ഒരു തല ഉള്ളോട്ടിട്ട് നോക്കാൻ പറ്റണം ഇവിടെ ഇടയിൽ. ഇങ്ങനെ ഇട്ട് ഇൻസ്പെക്ട് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ വെച്ച് ഇൻസ്പെക്ട് ചെയ്താൽ അവർ പറയും സോറി യു ഫെയിൽ എന്ന് പറയും. കാര്യം നമ്മൾ ഉള്ളു കാണാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ടയർ ഫുള്ള് തിരിച്ചേക്കണം. തിരിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇതിലിപ്പം ടയർ ഇൻസ്പെക്ഷൻ ടെസ്റ്റിലുള്ള ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കോമഡിയാണ്. പറയുമ്പോൾ ഇച്ചിരി കോമഡി ആയിട്ട് തോന്നും. സംഭവം ഇത്ര ഇങ്ങനെയാണ്. ഇപ്പോൾ ടയറാണ് ഇൻസ്പെക്ട് ചെയ്യണമെങ്കിൽ ഇത് ഔട്ടർ വാള്, സൈഡ് വാള്, ത്രെഡ്, ടോപ്പ്. ആ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ ഭയങ്കരമായിട്ട് ചൂടായി, ഭയങ്കര ചൂട്. അപ്പോൾ വീഡിയോ നിന്നുപോയി, ഞാൻ അറിഞ്ഞില്ല. ഇടയിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായി, ഞാൻ വിട്ടുപോയി. അതിൻ്റെ ഇടയിൽ നമ്മുടെ ലോഡ് അടിച്ച് തീർന്നെന്ന് പറഞ്ഞ്, ലോഡ് ചെയ്ത് തീർന്നെന്ന് പറഞ്ഞ് അടുത്ത ലോഡ് കിട്ടി. കുപ്പി കൊറോണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബിയർ കമ്പനി ഉണ്ട് അവിടെ കാനഡയിൽ. അപ്പം അതിൻ്റെ കാലിക്കുപ്പി ഇവിടെ ഉണ്ട്, ഇവിടെ സ്ഥലത്തുനിന്ന്. അപ്പോൾ ആ ലോഡ് ഫുള്ള് നമുക്ക് ഇന്ന് കൊറോണ കുപ്പിയാണ്. കൊറോണ കാലത്ത് കൊറോണ ബിയർ, അതാണ് വേറെ വിറ്റ്. അതായത് കൊറോണ ബിയർ കുടിക്കുന്ന ആൾക്കാർ അതിന് മാത്രം അവിടെ ഉണ്ടോ? ഞാൻ വിചാരിച്ചത് അത് വലിയ പേര് കേൾക്കാത്തൊരു ബിയർ ആണെന്ന് കേട്ടാ. അതല്ല മേടിക്കാറ്, പക്ഷെ അത് ഇഷ്ടംപോലെ ആൾക്കാർ മേടിക്കുന്നുണ്ട്. നമ്മൾ ആ ഗ്ലാസ് കമ്പനിയിലങ്ങ് എത്തി. ഇത് കണ്ട വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് കണ്ട. ഇത് അപ്പുറത്ത്, ആ റോഡിന്റെ അപ്പുറത്തൊക്കെ നിറച്ച് വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്തിടക്കാണ്. ഇത് പറഞ്ഞാല് നമ്മൾ അവിടെ ആ സെക്യൂരിറ്റി ഡെസ്ക് ഉണ്ടോ, ആ സെക്യൂരിറ്റിയിൽ അവിടേക്ക് നടന്നു പോയിട്ട് അവിടെ ക്യൂ ഉണ്ടാവും ഡ്രൈവർമാർ. അവിടെ പോയി നിന്ന് നമ്മളൊരു നമ്പർ എടുക്കണം. അപ്പം എല്ലാ ഡ്രൈവർമാർക്കും ഒരു നമ്പർ വരും. ആ നമ്പർ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ഗ്ലാസ്സിൽ ഒട്ടിക്കണം. അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ അവൻ്റെ ഒരു ഫോം വിളിക്കും. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ പോക്കാം. കണ്ട നിറച്ച് വണ്ടികൾ ഇങ്ങനെ വെയിറ്റിങ്ങാ. ഇത് നമ്മളെ വണ്ടി. അപ്പം ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ക്യാമറ ചൂടാണ് നമ്പർ ഒട്ടിച്ചാണ് 33 നമ്മുടെ നമ്പർ വൈസ് അല്ല, ലോഡ് ഏത് എവിടേക്ക് ദൂരം അതൊക്കെ അനുസരിച്ചിട്ടായിരിക്കും അവർ വിളിക്കുക. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം നമുക്ക് നമ്പർ നമ്മളെക്കാളും താഴെയുള്ള നമ്പറൊക്കെ അവിടെ ഉണ്ടായി. എന്നിട്ടും നമുക്ക് തന്നെ പെട്ടെന്ന് വിളി കിട്ടി. നമുക്ക് കാനഡ വരെ പോകാനുള്ളത് കൊണ്ടായിരിക്കും, ചിലപ്പോൾ മറ്റേത് അടുത്തുള്ളതായിരിക്കും. അപ്പം ഞാൻ ആ ടയറിൻ്റെ സാധനം പറഞ്ഞു തീർത്തില്ലല്ലോ. അപ്പം ഞാൻ അപ്പോഴേക്ക് വണ്ടി അടച്ചല്ലോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഔട്ടർ വാള് കൈയിട്ട് ഇങ്ങനെ ഓടിക്കുക. വണ്ടി ഓഫായിരിക്കണം, കൈയിട്ട് ഓടിക്കുക. കൈയുമ്പോൾ കാറ്റ് കിട്ടുമ്പോൾ നമുക്ക് അറിയാലോ, വെയിലത്തുനിന്ന് മാറ്റി പിടിക്കട്ടെ, അല്ലെങ്കിൽ പണി കിട്ടും, ഓഫായി പോവും. ഇങ്ങനെ കൈയിട്ട് ഓടിക്കുമ്പം കാറ്റ് കയ്യിലില്ല എന്ന് നമ്മൾ പറയണം. ചെവി ടയറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് പറയണം ഹിയറിങ്, ചെവി കൂടി ഒന്നും കേൾക്കുന്നില്ല, ടയറിലേക്ക് നൂലൊന്നും പൊന്തിയിട്ടില്ല, പുറം ഭാഗത്ത് കട്ട് ഡാമേജ് ഒന്നും ഇല്ല, മോൾ ഭാഗത്ത് കട്ട് ഡാമേജ് ഒന്നും ഇല്ല, ഉൾഭാഗത്തും കട്ട് ഡാമേജ് ഒന്നും ഇല്ല. ടയറിൻ്റെ ചോദ്യം പിന്നെ ഉണ്ട്. വീൽ ഹബിനും വീൽ ഹബിനും ഒക്കെ ഉണ്ട്. അത് ഞാനൊരു ഇൻസ്പെക്ഷൻ്റെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ആ ഇൻസ്പെക്ഷൻ്റെ വീഡിയോയിൽ ഞാൻ എല്ലാവരും ഇൻഡിവിജ്വലായിട്ടെല്ലാം പറഞ്ഞുതരാം. ഇതിപ്പം നമ്മൾ പ്രീ ട്രിപ്പിൽ ടയറൊക്കെ എയർ ചെക്ക് ചെയ്യുന്നു, ബോൾട്ടുകളൊക്കെ ഉണ്ടെന്ന് നോക്കുന്നു, ഓയിൽ ലീക്ക് ഇല്ലാന്ന് നോക്കുന്നു. ഇത് ഹബ്ബ്, ഈ ഹബിൻ്റെ ഉള്ളിൽ ഓയിലുണ്ട്. ഈ സാധനം തുറന്നു കഴിഞ്ഞാൽ ഓയിൽ ലെവൽ ഉണ്ടാവും. അപ്പോൾ അതിനുള്ളിൽ ഓയിൽ ലീക്കൊന്നും ഇല്ല. ഇവിടെ തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ ഓയിലൊന്നും ഇല്ലല്ലോ. പിന്നെ ഹബിൻ്റെ എല്ലാ ബോൾട്ടും ഉണ്ട്, ടൈറ്റ് ആണ്. വീലിൻ്റെ എല്ലാ ബോൾട്ടും ഉണ്ട്, ടൈറ്റ് ആണ്. ഇതെല്ലാം ഉണ്ട് എന്ന് പറയണം. നമ്മൾ ലീഫ് സ്പ്രിങ്ങിനെ പറ്റി പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യേണ്ടത് ലൈറ്റാണ്. ഫ്രണ്ടിൽ ലൈറ്റ്, പാർക്ക് ലൈറ്റും ഹെഡ് ലൈറ്റും ഡിമ്മും ബ്രൈറ്റൊക്കെ ഇട്ട് നോക്കണം. പുറത്തേക്ക് വന്ന് നോക്കണം, വണ്ടി ലൈറ്റ് കത്തുന്നുണ്ടോ ഇല്ലയോ. പിന്നെ ഗ്ലാസ്, മിററ്, ഈ മിററൊക്കെ ഇവിടെ തന്നെ ഇല്ലയെന്ന് നോക്കണം. ചിലതിലിപ്പം എവിടെയും തട്ടി മിററൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം മിറർ അവിടെ തന്നെ ഇല്ലയെന്ന് നോക്കണം. ഈ സൈഡിലെ മിറർ അതില്ലെന്ന് നോക്കണം. ഒന്ന് കറങ്ങി അടിച്ച് നോക്കുക. വണ്ടിയുടെ അടിഭാഗം ഫുള്ളൊന്ന് നോക്കുക, എൻജിൻ്റെ അടിഭാഗം എന്തെങ്കിലും ഓയിൽ ലീക്കാ ഫ്ലൂയിഡ് ലീക്കാ വല്ലതും ഉണ്ടാകും നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ ഇതാണ് ഡെഫിൻ്റെ ഏരിയ. ഡെഫിൻ്റെ ടാങ്കിൻ്റെ അടിയിൽ വല്ല ലീക്ക് ഉണ്ടാകുന്ന നോക്കണം. പിന്നെ ഇതാണ് നമ്മുടെ ഡീസൽ ടാങ്ക്. 2 ടാങ്ക് ഉണ്ട്, ഒന്ന് അവിടെ ഒന്ന് ഇവിടെ. ടാങ്കിൻ്റെ ക്യാപ്പ് ടൈറ്റ് അല്ലേ, ടാങ്കിൻ്റെ സ്ട്രാപ്പ് അവിടെ ഇല്ലേ, സ്ട്രാപ്പ് പിടിപ്പിച്ചേക്കണ ഈ സാധനം ടൈറ്റ് അല്ലേ,
ടാങ്കിൻ്റെ അടിയിൽ ഡീസൽ ലീക്ക് ഇറ്റിറ്റൊന്നും വീഴുന്നില്ലല്ലോ എന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ ഇതാണ് നമ്മുടെ ഗ്ലാഡ് ഹാൻഡ്. അതായത് ട്രക്കിൽ നിന്ന് ട്രെയിലറിലോട്ട് 2 എയർലൈനും ഒരു കറണ്ട് ലൈനും ഉണ്ട്. ഈ 2 എയർലൈനും കറണ്ട് ലൈനും ഈ ഓസൊക്കെ ഒന്ന് പിടിച്ചു നോക്കാം. ഇതിൽ കൂടി എവിടെയെങ്കിലും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ എയർ ലീക്ക് ആവുന്ന സൗണ്ട് നമുക്ക് കേൾക്കാമല്ലോ. അപ്പോൾ അത് ഉണ്ടോന്നില്ലയോ എന്ന് നോക്കാം. ഈ സാധനങ്ങളൊക്കെ ഒന്ന് പിടിച്ചൊക്കെ നോക്കാം, എല്ലാം ടൈറ്റായിട്ട് ഇരിപ്പില്ല നോക്കാം. ഇതിൻ്റെ ഉൾഭാഗമുണ്ട്, ഉൾഭാഗത്ത് ഒരു റബ്ബറിൻ്റെ ഒരു ബുഷിംഗ് ഉണ്ട്. ആ റബ്ബറിൻ്റെ ബുഷിങ് നേരെ തന്നെ ഇരിപ്പുണ്ടോ, ചിലപ്പോൾ ഇങ്ങനെ വളഞ്ഞൊക്കെ ഇരിപ്പുണ്ടാവും. അപ്പോൾ അതൊന്ന് കൈ കൊണ്ട് വിരലുകൊണ്ട് ഒന്ന് നേരെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എയർ ഇങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ ലീക്ക് ആവും, സൗണ്ട് കേൾക്കാൻ പറ്റും. പിന്നെ ഇതിനുള്ളിൽ 7 പിന്നുള്ളൊരു സോക്കറ്റാണ് ഇലക്ട്രിക് കറണ്ടിൻ്റെ. അപ്പോൾ കുത്തണ സംഭവത്തുമ്പം കുറേ ഓട്ടകളും ഈ ട്രെയിലറിൻ്റെ പിടിപ്പിച്ചേക്കുന്ന ഈ സാധനത്തുമ്പം കുറേ ഇങ്ങനെ ആണികളുമാണ്. അപ്പോൾ ആണികൾ നേരെ തന്നെ ഇരിപ്പില്ലെങ്കിൽ ഇത് കുത്താൻ പറ്റില്ലല്ലോ, പ്ലഗ് പോലെ. അപ്പോൾ അതൊക്കെ കറക്റ്റ് അങ്ങനെ നമ്മളെ പഠിപ്പിച്ച് തന്നെ അങ്ങനെയാണ്. ഞാൻ ചുമ്മാ എല്ലാം അങ്ങനെ തന്നെ പറയണമെന്നേ ഉള്ളൂ. അങ്ങനെ നോക്കാം. പിന്നെ ഇതാണ് ഫിഫ്ത്ത് വീല്. ഫിഫ്ത്ത് വീൽ എന്നാണ് ഇതിനെ പറയാം. ഫിഫ്ത്ത് വീലും ഈ ട്രെയിലറും തമ്മിൽ ഗ്യാപ്പ് ഒന്നും ഉണ്ടാവരുത് കേട്ടോ, ഒരു ഗ്യാപ്പ് ഉണ്ടാവരുത്. ഫിഫ്ത്ത് വീൽ ലോക്കാണെങ്കിൽ ഈ അറ്റത്തൊരു മണിയുണ്ടോ, ഈ സാധനം ഇതാണ് പിന്ന്. ഫോണേ പിന്നെ ഓഫ് ആയിക്കൊണ്ടിരിക്കുക, ഭയങ്കര ചൂടായതുകൊണ്ടായിരിക്കും. അപ്പോൾ ഫിഫ്ത്ത് വീല് ആ ഗ്യാപ്പ് ഒന്നും ഉണ്ടാവരുത്. ഇത് കപ്പിളായി കിടക്കുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ പിന്ന് ഇങ്ങോട്ട് ചേർന്നിരിക്കുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം കപ്പിളായി കിടക്കുവാണ്. നമ്മൾ ഇത് അൺകപ്പിൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ലിവറുണ്ടോ, ആ പിടിയുണ്ടോ, ഈ പിടിച്ച് ഇങ്ങനെ വലിക്കണം. അപ്പോൾ ഈ ലിവർ പുറത്തോട്ട് വരും. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഡോറുണ്ട്, ജോ എന്ന് പറയും. ആ ജോ തുറന്നിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മൾ വണ്ടി ഫ്രണ്ടിലോട്ട് നീക്കാൻ, ഇത് ട്രെയിലറിനെ അൺകപ്പിൾ ചെയ്യണമെങ്കിൽ. പിന്നെ ബാക്കി പ്രീ ട്രിപ്പിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ എയർ ബാഗ് ഇതുണ്ടോ, എയർ ബലൂൺ സസ്പെൻഷൻ്റെ, അതിന് എയർ കയറിയിട്ടില്ല, ചിലപ്പം എങ്ങനെ അതുപോലെ ഡാമേജ് വല്ലതും ഉണ്ടെങ്കിൽ അതിങ്ങനെ പ്ലിങ്ങിയിരിക്കുള്ളൂ. അപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവും. പിന്നെ കൈയിട്ട് ഓടിച്ചൊന്ന് നോക്കണം. പ്രീ ട്രിപ്പിൽ എല്ലാവരും നോക്കാറൊന്നുമില്ല, എന്നാലും നോക്കണം എന്നാണ് പറയാം. പിന്നെ നമ്മുടെ ഇതാണ് ഫിഫ്ത്ത് വീലിൻ്റെ പ്ലേറ്റ്. അതും എല്ലാ നട്ടും ബോൾട്ടും സ്ക്രൂ ഒക്കെ ഇല്ലേ, ഒന്നും ഊരി കിടപ്പില്ലല്ലോ എന്ന് നോക്കാം. ഈ എല്ലാ ടയറും ചെക്ക് ചെയ്യുക, വണ്ടിയുടെ അടിയിലോട്ട് വരിക, ബ്രേക്ക് ലൈറ്റ് വർക്കിംഗ് അല്ലേ, റിവേഴ്സ് വർക്കിംഗ് അല്ലേ നോക്കാം. ഇതാണ് ഫിഫ്ത്ത് വീല്. ഇത് നമ്മൾ കപ്പിൾ ചെയ്യണേക്കാളും മുമ്പ് ഫിഫ്ത്ത് വീൽ നമ്മളൊന്ന് ഇൻസ്പെക്ട് ചെയ്യണം. ഫിഫ്ത്ത് വീലുമേ പൊട്ടലോ ഒടിവോ എല്ലാം ഉണ്ടാകുന്ന നോക്കണം. പിന്നെ അതും ആവശ്യത്തിന് ഗ്രീസ് ഇല്ലേ എന്ന് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതാണ് നമ്മുടെ എയർ ബാഗ്. എല്ലാം നല്ല ടൈറ്റായിട്ട് ഇരിപ്പില്ലേ, ഞാൻ കൈയൊക്കെ ഇട്ടൊന്ന് ഓടിച്ചു നോക്കണം. അല്ല എയർ ലീക്ക് ഉണ്ടോ ഒന്ന് നോക്കണം. പിന്നെ ഇത് ട്രെയിലറിൻ്റെ അടിഭാഗം കണ്ടോ, ട്രെയിലറിൻ്റെ അടിഭാഗത്തുള്ള ഓരോരോ പ്ലേറ്റുകളുണ്ടോ, ഈ കമ്പികൾ എങ്ങാനും വല്ല ഒടിഞ്ഞോ വളഞ്ഞോ തിരിഞ്ഞോ നിലത്ത് തൂങ്ങിയോ എല്ലാം കിടപ്പുണ്ടെന്നൊക്കെ ഒന്ന് ഇൻസ്പെക്ട് ചെയ്യണം. ഇവിടെ വിസിബിളി നമ്മൾ ചുമ്മാ നോക്കുമ്പോൾ ഒന്നും കുഴപ്പമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടേ മെക്കാനിക്കിനെ വിളിച്ച് ശരിയാക്കണം, നമ്മൾ പറഞ്ഞു കൊടുക്കണം ഇന്നത് ചീത്തയായി. എല്ലാ ടയറും ഇൻസ്പെക്ട് ചെയ്യുക, പുറം ഭാഗം നോക്കുക, വല്ല ഈ പാനൽ ഇടിഞ്ഞ് വളഞ്ഞ അല്ലെങ്കിൽ വല്ല ലോഡ് ഇങ്ങനെ വളഞ്ഞ് ഈ സാധനം ഒടിഞ്ഞു പോവേ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ ഇൻസ്പെക്ട് ചെയ്യുക. ഇതൊരു മുൾച്ചെടിയാണെന്നുണ്ടോ, എൻ്റെ ദൈവമേ, നിക്കറാണ്. ഓക്കെ, ബാക്കിലും സെയിം അവസ്ഥ. നമ്മുടെ ഇതുകളൊക്കെ ഇൻസ്പെക്ട് ചെയ്യുക, എയർ ബാഗൊക്കെ ഇൻസ്പെക്ട് ചെയ്യുക, വല്ലതും തൂങ്ങി നിലത്ത് കിടപ്പുണ്ടോന്നൊക്കെ നോക്കുക. പിന്നെ ടയറും വല്ല മുട്ടുന്നുണ്ടോ ഒരയുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. വിസിബിളി കുഴപ്പമൊന്നുമില്ല, അത്രേ ഉള്ളൂ. പുറത്തോട്ട് ഇറങ്ങുക, സൂക്ഷിക്കുക. ഡോറ് നമ്മുടെ മഡ്ഗാർഡ് അല്ല എന്താ പറയുക, ബാറ്. ഈ ബാറിൻ്റെ ഒക്കെ ഫോട്ടോ എടുക്കണം ട്രിപ്പ് തുടങ്ങണേക്കാട് മുമ്പ്. കാര്യം നമ്മുടെ വല്ലാവുമ്പോഴന്മാർ കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് പെട്ടെന്ന് കിട്ടും. ഫോട്ടോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആണല്ലോ. ഈ ഭാഗം നോക്കുക, എല്ലാം ഓക്കെ. ഇത്രയാണ് സാധാരണ രീതിയിലൊരു പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷൻ. അതായത് പിന്നെ വേറൊരു സംഭവമുണ്ട്, ഈ ട്രെയിലറിൻ്റെ ആ സാധനം അവിടെ പോയി. അത് അപ്പുറത്തെ വേറെ വണ്ടിയില്ല, ഇതിൽ കാണാൻ ഇല്ല. ഈ ടാൻഡ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ സ്വിച്ചാണ് ഇത്. ഇതാണ് ടാൻഡം അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ സ്വിച്ച്. അതായത് ഈ വീലിനെ, ഈ 2 സെറ്റ് വീലിനെ മുമ്പോട്ടും ബാക്കോട്ടും നീക്കാനുള്ള കഴിവുണ്ട്. അത് നീക്കണമെങ്കിൽ നമ്മൾ ഉള്ളിൽ പോയി
റെഡ് ലൈറ്റ് അതായത് ട്രെയിലറിൻ്റെ മറ്റേ പാർക്കിംഗ് ബ്രേക്ക് വലിച്ചിട്ടിട്ട് ഈ സാധനം വലിക്കുക. അപ്പോൾ ഈ ഒരു ആണിയുണ്ടോ, ഇവിടെ ഒരു ആണിയുണ്ട്, അപ്പുറത്തൊരു ആണിയുണ്ട്, ദേ ഇവിടെ ഒരു ആണിയുണ്ട്. ഈ 2 ആണി ഉള്ളിലോട്ട് അതായത് ലോക്കാണ് ഈ സാധനം, നമ്മൾ ബെൽറ്റ് പോലത്തെ ഒരു ലോക്ക്. ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഈ ടയറിനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നീക്കാൻ പറ്റും. ഇതിലുള്ള ഏത് കണ്ണിലോട്ട് ഇടാം. ആ കണ്ണി അനുസരിച്ച് ഈ ടയറിനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നീക്കാം. അതായത് വെയിറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്. ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് മുമ്പത്തെ വീഡിയോയിൽ. ഇവിടെ 34,000 പൗണ്ടേ പാടുള്ളൂ. ഇതിൽ 34,000 പൗണ്ടേ പാടുള്ളൂ. അപ്പോൾ അത് വെയിറ്റ് സെറ്റ് ചെയ്യണം അങ്ങനെയാണ്. ആ സ്വിച്ച് വലിക്കുക, ആ ആണി ഉള്ളോട്ട് പോകും, എന്നിട്ട് വണ്ടി ഫ്രണ്ടിലോട്ട് നീക്കുക. അപ്പോൾ ടയർ അവിടെ തന്നെ ഇരിക്കും, പെട്ടി മാത്രം അനങ്ങും, ടയർ അനങ്ങുന്നില്ല. ആ പെട്ടി മാത്രം ഇപ്പോൾ ടയർ പുറകോട്ടാണ് നീക്കണ്ടെങ്കിൽ പെട്ടി ഫ്രണ്ടിലോട്ട് നീക്കുക, ടയർ ഇവിടെ തന്നെ നിൽക്കും. അപ്പോൾ വണ്ടി ഇങ്ങനെ മുമ്പോട്ട് പോയി ഏറ്റവും അറ്റത്ത് നിൽക്കും. ഇപ്പോൾ ഇവിടെ വെയിറ്റ് കുറവാണെങ്കിൽ ടയറിനെ ഫ്രണ്ടിലോട്ടാണ് നീക്കേണ്ടത്. അപ്പം വണ്ടി റിവേഴ്സ് എടുക്കുക, പെട്ടി പുറകോട്ട് പോവും, ടയർ ഈ ഭാഗത്തോട്ട് വരും. അതിനൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം പരിപാടി. പിന്നെ പറയാനും മാത്രം എന്താ, നമ്മുടെ ലാൻഡിങ് ഗിയറൊക്കെ കറക്റ്റ് അല്ലേ? ലാൻഡിങ് ഗിയർ ഇതെപ്പോഴും ഇങ്ങനെ ലോക്കാക്കി തന്നെ കിടക്കണം. ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ കിടന്നു കഴിഞ്ഞാൽ വേറെ വണ്ടി ഇടിക്കും. ഈ സ്വന്തം തന്നെ കിടക്കണം. പുറത്തത്തെ ഇൻസ്പെക്ഷൻ ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിലത്തെ ട്രെയിലറിൻ്റെ ലൈറ്റ്, ബ്രേക്ക് ലൈറ്റും ഇൻഡിക്കേറ്ററും ഒക്കെ ഇവിടെ നിന്ന് ഒരാൾ ഇട്ട് നോക്കുമ്പോൾ ബാക്കിൽ ഒരാൾ പോയിട്ട് ഉണ്ട് ലെഫ്റ്റ് ഇടാൻ പറയും, റൈറ്റ് ഇടാൻ പറയും, ബ്രേക്ക് ചവിട്ടാൻ പറയും. എല്ലാ ലൈറ്റൊക്കെ ഇൻസ്പെക്ട് ചെയ്യണം. കാര്യം പോലീസുകാർ പെട്ടെന്ന് നോക്കണം അതാണ്. ബാക്കിലെ ട്രെയിലറിന് ലൈറ്റ് ഇല്ലെങ്കിൽ അവർ അപ്പം തന്നെ പിടിക്കും. എല്ലാം ഓക്കെ ആണെങ്കിൽ അവർ ചുമ്മാ വിട്ട് കളയും, അവർ നോക്കിയേ പോലും ഇല്ല നമ്മളെ. ബാക്കി നമുക്ക് വണ്ടിയുടെ അകംഭാഗം കാണിച്ചു തരാം. ഇത് നമ്മുടെ വണ്ടിയുടെ ഉൾഭാഗം. വോൾവോ 2017 പുതിയ വണ്ടി അടുത്താഴ്ച കിട്ടുന്നതാണ് മലയാളി പറഞ്ഞ കേട്ടോ. അതായത് നമ്മുടെ ഓവൻ, 2 ഡ്രോവറിൻ്റെ അകത്ത് കുറേ ചപ്പാത്തി, ഇത് ഓട്സ്, ടൈഗർ ബിസ്ക്കറ്റ്, ഗുഡ് ഡേ, ഇതിൻ്റെ ഉള്ളെന്താ പിന്നെയും ചപ്പാത്തി, ഓറഞ്ച് ജ്യൂസ്, കാപ്പിപ്പൊടി, ബോൺവിറ്റ, ചാട്ട് മസാല, ഒരു ആപ്പിള്, നമ്മുടെ ഫ്രിഡ്ജ്, സൽജമ്പായുടെ ഫുഡ് അതിൻ്റെ ഉള്ളിരിക്കണം. പിന്നെ ഈ ഭാഗത്തോട്ട് വന്നാൽ ചുമ്മാ കുറേ അലങ്കാര സാധനങ്ങൾ, ഇതിനുള്ളിൽ കുറച്ച് ഡ്രസ്സ്, മുകളിൽ കുറച്ച് സാധനങ്ങൾ. എൻ്റെ ഡ്രസ്സ് ഇവിടെ മുകളിലുണ്ട്, ഇതും എൻ്റെ ഡ്രസ്സ്. മുകളിൽ ഒരാൾക്ക് കിടക്കാം. ഇപ്പം നമ്മുടെ ബാഗും പുള്ളിയുടെ എന്താണ് ബ്ലാങ്കറ്റ് ഐറ്റംസൊക്കെ ഇവിടെ വെച്ചാണ്. ഇതിപ്പോൾ ഞാൻ കിടന്നുകൊണ്ടിരിക്കണമായിരുന്നു ഇപ്പോൾ ഇവിടെ. അതാണ് നമ്മുടെ ഷിഫ്റ്റ് ഇപ്പോൾ കഴിയാറായി, 5 മണിക്കൂറും കൂടി ഉള്ളൂ. ഇതാണ് നമ്മുടെ ട്രക്കിൻ്റെ ഉൾഭാഗം. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട സംഭവങ്ങളൊന്നും ഇല്ല. വണ്ടി ഓട്ടോമാറ്റിക് 2017. എന്തൊരു ചൂടാ, ഇഷ്ടം പോലെ കുടിവെള്ളമുണ്ട്. ആ ഒരു ഭാഗ്യം മാത്രമേ ഉള്ളൂ. വെള്ളം കുടിക്കട്ടെ. സൽജമ്പായി കൈ കഴുകാൻ വേണ്ടി പുറത്തോട്ട് പോയി. അപ്പോൾ നമ്മൾ ഉൾഭാഗം ഒന്നുകൂടി കാണിച്ചു തരാം. അതായത് ഇതാണ് സ്റ്റിയറിംഗ് വീൽ അഡ്ജസ്റ്റ് ചെയ്യണ ലിവർ ഇതിവിടെ ഉണ്ട്. ഇത് പിടിച്ച് നെക്കി കഴിഞ്ഞാൽ ഇത് മുമ്പോട്ടും താഴത്തോട്ടും നീക്കാം, ബാക്കോട്ടൊക്കെ നീക്കാൻ പറ്റും. ഇതൊരു പാപ്പാ ഹോണ്. ഇത് ഒരുമാതിരി ട്രെയിനിൻ്റെ പോലത്തെ ഒരു ഹോണാണ്. ഫ്രണ്ടിലാവാൻ ഫ്രണ്ടിലോട്ട് നീക്കി, നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ടിലോട്ട് നീക്കാം. നോക്കാം നമുക്ക്. പിന്നെ ഈ സിസ്റ്റം എന്നൊക്കെ പറഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഇങ്ങനെ മെർജ് ചെയ്യാൻ ശ്രമിക്കുവാണെങ്കിൽ നമ്മളിത് നെക്കി കൊടുക്കുക. അപ്പോൾ ലൈറ്റ് ഒന്ന് മിന്നി കത്തും. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മെർജ് ചെയ്തോ, ഗ്യാപ്പ് ഉണ്ട് എന്ന് പറയുന്ന സംഭവമാണ്. ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ നമ്മളാണ് മെർജ് ചെയ്തതെങ്കിൽ ഇത് നെക്കി കൊടുത്താൽ ട്രെയിലറിലുള്ള എല്ലാ ലൈറ്റും മിന്നി കത്തും. ബാക്കിലത്തെ ഡ്രൈവറിനൊരു താങ്ക്സ് പറയണ സെറ്റപ്പാണ് ആ ലൈറ്റ്. ട്രെയിലറിലെ ലൈറ്റൊക്കെ മിന്നി കത്തും. പിന്നെ ഇത് ലൈറ്റ് ഫുള്ള് ഓൺ ഓഫ്, ആ സെറ്റപ്പ്, ഹസാഡ്. പിന്നെ ഇത് ട്രെയിലറിൻ്റെ വണ്ടിയുടെ പുറകിൽ ലൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ രാത്രി കപ്ലിങ് അൺകപ്ലിങ് ഒക്കെ ചെയ്യണ സമയത്ത് അവിടെ ഇട്ടല്ലേ, അപ്പോൾ ഈ ലൈറ്റ് ഇട്ടാൽ അത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ റൂമിൻ്റെ പുറകിൽ കിടക്കുന്ന സ്ഥലത്തിൻ്റെ അവിടുത്തെ ലൈറ്റ് ഇവിടെ നിന്ന് ഓണാക്കാം.
ഇതറിയാലോ, ഇത് ലെഫ്റ്റ് റൈറ്റ് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണത്. വണ്ടി ഡോർ ലോക്ക് അൺലോക്ക്. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഹീറ്ററിങ്. ഈ സാധനം അപ്പുറത്തെ സാധനം ഹീറ്റ് ചെയ്ത് തരും ഈ ഒരു സ്വിച്ച് അടിച്ചു കഴിഞ്ഞാൽ. പിന്നെ ഇത് നമ്മുടെ ബ്രേക്ക്. മഞ്ഞ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ എയർ ബ്രേക്ക്. ഇത് ചുമപ്പെന്ന് പറഞ്ഞാൽ ട്രെയിലറിൻ്റെ എയർ ബ്രേക്ക്. ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് ഫിഫ്ത്ത് വീല്, ഞാൻ നേരത്തെ കാണിച്ച സാധനം ഉണ്ടല്ലോ, ആ ഫിഫ്ത്ത് വീല് പൊക്കാനും താഴ്ത്താനും. ഇത് ഫിഫ്ത്ത് വീല് മുമ്പോട്ടും ബാക്കോട്ടും ഫ്രണ്ടിലോട്ടും നീക്കാൻ. നമ്മുടെ AC-യുടെ പരിപാടികളൊക്കെ. ഇത് നമ്മുടെ ലോഗിൻ ഡിവൈസ്. ഇത് നമ്മുടെ പ്രീ ട്രിപ്പ് ഇത് എന്തിനാണ് പ്രീ പാസ്. ഇതിന് 2 ഭാഗമുണ്ട്. ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ പ്രീ പാസ് ടോളിൻ്റെ, ഒരു ഭാഗം എന്ന് പറയുന്നത് ലൈറ്റ് പാസ്. ഇത് പ്രീ പാസ് ആണെന്നാണ് നമ്മുടെ പ്രീ പാസ് ആണ് നമ്മുടെ വെയ് സ്കെയിലിൽ ചെല്ലുമ്പം 2 പോസ്റ്റിന് അവിടെ എത്തുമ്പോഴേക്കും ഈ സാധനം പച്ച കത്തിയാൽ നമുക്ക് ഉള്ളിൽ കയറണ്ട. ചുമപ്പ് കത്തിയാൽ ഉള്ളിൽ കയറണം. അത് നമ്മൾ കമ്പനി കാശ് കൊടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് കുറേ വെയ് സ്കെയിൽ, ഗവൺമെൻറ്റിൻ്റെ വെയ് സ്കെയിൽ നമുക്ക് കുറേ സ്കിപ്പ് ചെയ്യാം. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ട്രക്കിൻ്റെ ഉൾഭാഗം. ബാക്കിയെല്ലാം സാധാരണ. ഇതിപ്പം സീറ്റിന് കുറേ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അതെ, മുമ്പ് ഹൈറ്റ് പൊക്കാനും താഴ്ത്താനും. ഈ പടം ഉള്ള പോലെ കേട്ടോ. ഇവിടെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ്, മറ്റേ അഡ്ജസ്റ്റ്മെൻറ്റ്, ഇതുകളൊക്കെ ഈ എയർ അഡ്ജസ്റ്റ് ചെയ്ത ഈ സീറ്റും എല്ലാ പണിയുണ്ട്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഏകദേശം കഴിയാറായി. ഫ്രണ്ടിലോട്ട് നിൽക്കണോ? ഫ്രണ്ടിലോട്ട് നിൽക്കിയിട്ടാലോ? ആകോ? ഏതാകും? ട്രെയിലറിൻ്റെ അല്ലേ? ഓക്കെ. നേരത്തെ പറയണ സമയത്ത് ആ ലീഫ് സ്പ്രിങ്ങിനെ പറ്റിയ കാര്യം പറയാൻ മറന്നുപോയി. ഈ ലീഫ് സ്പ്രിങ് കണ്ടോ? ഇതാ ലീഫ് സ്പ്രിങ്. അപ്പൊ ഈ ലീഫ് സ്പ്രിങ് ഇൻസ്പെക്ട് ചെയ്യുമ്പോഴേക്കും ഈ ലീഫ് സ്പ്രിങ്ങിന് 2 അറ്റത്തും ബോൾട്ട് ഉണ്ട്. ആ 2 അറ്റത്തെ ബോൾട്ട് അവിടെ ഉണ്ട്, ടൈറ്റ് ആണ്. ലീഫ് സ്പ്രിങ് നടുക്ക് ഒരു യു ബോൾട്ട് പോയിട്ടുണ്ട്, യു ബോൾട്ട്. ആ യു ബോൾട്ട് അവിടെ ഉണ്ട്. യു ബോൾട്ട് തെന്നിയൊന്നും കിടപ്പില്ല. യു ബോൾട്ടിന്റെ അടിയിൽ നട്ട് അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഈ ലീഫ് സ്പ്രിങ് തെന്നിയോ വളഞ്ഞോ വഴിമാറിയോ വഴി മുടക്കിയോ ടയറിനിടയിൽ പോയി ജാം ആവലോ ഒന്നും നടന്നിട്ടില്ല. ലീഫ് സ്പ്രിങ്ങിന് കട്ടോ ഡാമേജോ ക്രാക്കോ ഇല്ല. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഉറപ്പ് വരുത്തണം. ആ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അതെന്ന് വെച്ചാൽ ആഡ് ചെയ്താണ്. അത്രേ ഉള്ളൂ. ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുവാണ്. കുറച്ച് കൂടുതൽ സംസാരിച്ചു പോയി, ലെങ്തി ആയിരിക്കും കുറച്ച് ഈ വീഡിയോ. സോറി. അടുത്ത വീഡിയോ ആയിട്ട് ചെറുതാക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഗ്ലാസ് കുപ്പിയുടെ അവിടേക്ക് വണ്ടി ബാക്ക് എടുത്തിട്ട് കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് ഒരു സൽജൻ ബായിക്ക് ഒരു 4 മണിക്കൂർ കൂടി ഡ്രൈവിംഗ് ബാക്കിയുണ്ട്. പുള്ളി 2 മണിക്കൂറും കൂടി ഓടിച്ച് അടുത്തുള്ള ലൗസി കൊണ്ട് നിർത്തി അവിടെ പോയി കുളിച്ച് സെറ്റപ്പ് ആക്കി. ഒന്നും ഇട്ടിട്ടില്ല, വന്നിട്ടില്ല ഒന്നും. സാധനം ക്ലീൻ ചെയ്തു. ഉൾഭാഗം 2 സ്ട്രാപ്പും വെച്ചിട്ടുണ്ട്. 2 സൽജമ്പായി നേരെ ലൗസി കൊണ്ട് നിർത്തും. ഞങ്ങളൊന്ന് കുളിക്കും, ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യും. ഞാൻ അവിടെ നിന്ന് ഫുഡ് മേടിച്ച് കഴിഞ്ഞു. ഇപ്രാവശ്യം ഞാൻ ഫുഡ് ഒന്നും കൊണ്ടുവന്നില്ല. സാധാരണ ഞങ്ങൾ മലയാളി കടയിൽ നിന്നൊക്കെ ഫുഡ് മേടിച്ച് കൊണ്ടുവരാറ്. ഇപ്രാവശ്യം ഞാനൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇച്ചിരി ഹെൽത്ത് പരമായിട്ട് ഇച്ചിരി പ്രശ്നങ്ങൾ. അവ നല്ല ഫുഡ് ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് തിന്നാന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തണതാണ്. എല്ലാ ആഴ്ച ഓരോ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ കഴിഞ്ഞ ഒരു 4 ആഴ്ചയായി, 1 മാസത്തിനടുത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുന്നതാണ്. അതിന് സോറി. ആദ്യത്തെ വീഡിയോ ഞാൻ പറഞ്ഞാൽ എല്ലാ ആഴ്ച ഇടാന്ന്, അത് വിട്ടുപോയി, പറ്റിയില്ല. അപ്പം വണ്ടിപ്പണിയും വണ്ടി യാത്രകളെല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു സോ മച്ച്. അടിപൊളി. എല്ലാവരും സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. ശുഭയാത്ര.